അപ്പം മഴ ആണെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ട് പെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ഒന്ന് കയറി നോക്കാം. അല്ലല്ല, സെൻറ്ററിലേ 2 പേര് ഒരുമിച്ച് കയറിയിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ബോട്ടിൻ്റെ റിസൾട്ട് എന്താന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. എന്നാ പോലെ എന്നാ നമ്മൾ മീൻ വളർത്താൻ കൊണ്ടുവന്നുള്ള ഫ്രിഡ്ജ് ബോക്സ് ആണ്. ഈ ഫ്രിഡ്ജ് ബോക്സ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഇന്നൊരു തോണി ഉണ്ടാക്കാൻ പോവാണ്. അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഗപ്പി ഇല്ലാത്ത ഒരു 3 ഫ്രിഡ്ജ് ബോക്സ് ഇതാ നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മളിതാ 2 കവുങ്ങിൻ്റെ അലകുണ്ടല്ലോ, അലക് വെട്ടിയിട്ട് 2 പീസ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിവിടെ നിലത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടി സെൻറ്ററിൽ വെക്കണം. അങ്ങനെ 2 കൊള്ളി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ബോക്സ് ഓരോന്നായിട്ട് ആ കൊള്ളിക്ക് മുകളിലായിട്ട് വെക്കുകയാണ്. ഇതാ 3ാമത്തെ ബോക്സ് നമ്മൾ ഇങ്ങോട്ട് വെക്കുന്നുണ്ട്. അപ്പം ഇതൊരു സപ്പോർട്ടിനാട്ടോ. കാരണം ഇത് മുകളിൽ ഇവിടെ നമ്മൾ ഇരിക്കുന്ന സമയത്ത്, ഇതിൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് ഇതിൻ്റെ വെയിറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ വെയിറ്റ് കൊണ്ട് ഇത് പെട്ടെന്ന് താഴ്ന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്യാനാണ് ഈ 2 അറ്റത്തുള്ള ബോക്സ് നമ്മൾ വെക്കുന്നത്. ഇനി അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ടോപ്പിലും ഇതേപോലെ തന്നെ സപ്പോർട്ട് കൊടുക്കണം. ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യണം, കെട്ടാൻ പോകട്ടാ. അപ്പോൾ അടിയിൽ നിന്നിട്ട് ടൈറ്റ് ആക്കിയിട്ട് ഈ കമ്പിലേക്ക് ടൈറ്റ് ആക്കിയിട്ട് കെട്ടി കൊടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് തന്നെ കയറുകൊണ്ട് വരിഞ്ഞ് മുറുക്കണം. ചെറുതായിട്ട് ഇങ്ങനെ മഴ ഇങ്ങനെ പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ അതവിടെ കയറൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യുക, കുറച്ച് കയറെടുത്തിട്ട് വെള്ളത്തിലിട്ടേക്കണം. എന്നാലേ നമുക്ക് എന്ത് ചെയ്യുക, ഇത് കെട്ടുന്ന സമയത്ത് നല്ല രീതിയിൽ മുറുകി കിട്ടുള്ളൂ. കയറ് വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കയറ് ഇവിടെ നേരത്തെ ഉള്ള കയറുണ്ടായിരുന്നു. ആ കയറ് ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ഈ കുറച്ച് ഭാഗം, അതായത് ഒരു ഭാഗം കെട്ടി വെച്ച് ബാക്കി ഭാഗം കെട്ടണമെന്നുണ്ടെങ്കിൽ കൂടുതൽ കയറ് വേണം. അപ്പോൾ നമ്മൾ ചൂടിക്കയറ്, നാടൻ കയറുണ്ടല്ലോ, അതാണ് വാങ്ങി കൊടുത്തിട്ടുള്ളത്. പ്ലാസ്റ്റിക്കിൻ്റെ കയറൊക്കെ വാങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഇത് തമ്മിൽ ഇങ്ങനെ ടൈറ്റിൽ മുറുക്കി കെട്ടുന്ന സമയത്ത് ചിലപ്പോൾ മുറുക്കി കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടാണ് നമ്മൾ നാടൻ കയറ് യൂസ് ചെയ്യണത്. അങ്ങനെ ചൂടിക്കയറൊക്കെ എടുത്തിട്ട് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ കവുങ്ങിൻ്റെ അലകുണ്ടല്ലോ, അതിന് മുകളിലേക്ക് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കെട്ടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അടിയിൽ വെച്ച 2 കമ്പിനും മുകളിൽ വെച്ച കമ്പിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ കെട്ടി കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 4 സൈഡിലും ചെയ്തുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്കിതാ ഇതിങ്ങോട്ട് പൊക്കി എടുക്കാൻ പറ്റുന്നില്ലേ. നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന തോണിയുടെ അടിവശമാണിത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ടോപ്പ് വശത്തേക്ക് അതുപോലെ കയറെടുത്തിട്ട് ഒന്നും കൂടി മുറുക്കി കെട്ടി കൊടുക്കുകയാണ്. കാരണം ഇങ്ങനെ ആടി ഉലയാത്ത രീതിയിൽ നല്ല രീതിയിൽ ഒന്നുകൂടി സെറ്റായി കിട്ടണം. അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഫ്രിഡ്ജ് ബോക്സിൻ്റെ അടിവശം നമുക്കറിയാം ഫ്ലാറ്റായിട്ട് കുറച്ച് ഭാഗങ്ങളേ ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു വശത്ത് ഇങ്ങനെ കട്ടിങ് ആയിട്ട് വരുന്ന ഏരിയ ആണുള്ളത്. അപ്പോൾ ആ സ്പേസ് ഒഴിവാക്കിയിട്ടാണ് നമ്മൾ അടിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, 2 സപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ ആ സൈഡിൽ നിന്നുണ്ടല്ലേ, അതിൻ്റെ ഇടയിൽ കൂടെ കയറിട്ടിട്ട് ടൈറ്റ് ചെയ്തിട്ട് ഇത് ഈ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി അപ്പോൾ അതിൻ്റെ സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പണികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ 4 കമ്പ് കൊടുത്തുള്ള സപ്പോർട്ടിലാണ് നിർത്തിയിട്ടുള്ളത്. ഇനി നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പോകട്ടാ. അപ്പം മഴ ആണെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ട് പെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ഒന്ന് കയറി നോക്കാം. അല്ലല്ല, സെൻറ്ററിലേ മാഷാ അല്ലാ, പൊള്ളി. ഒരു കൊള്ളിയെടുത്ത് തുറത്താ അടുക്കെ ഷിബ, ഒരു കൊള്ളിയെടുത്ത് തുറക്കേ തൊയാന്. അത്ര വലിയ കുഴപ്പമില്ല. എന്നാ വിളിച്ച് 3 ഫ്രിഡ്ജ് ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ കണ്ടില്ല ഇതുപോലെ ഒരു തോണി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെ കേട്ടാ. ഇനി ഇതിന് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വർക്കൊക്കെ പണിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിക്കും ബാക്കൊക്കെ ആ തോണിയുടെ ഷേപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെയും ചെയ്യാവുന്നതാണ്. കണ്ടില്ല മഴയത്ത് ഇങ്ങനെ തോണിയിൽ ഇങ്ങനെ തുഴഞ്ഞു പോണ്. ഒരാളാണ് ഇതിൽ കയറിയിട്ടുള്ള കേട്ടാ. കൂടുതൽ ആൾക്കാർ ഇതിൽ കയറുമ്പോഴുള്ള അവസ്ഥ എന്താണെന്നുള്ള അറിയില്ല. അത്യാവശ്യം ഒരാൾക്ക് മുകളിൽ വെള്ളം ആഴമുള്ള ഒരു മീൻകുളമാണിത്. അപ്പോൾ ആ മീൻകുളത്തിലാണ് ഇപ്പോൾ നമ്മുടെ ഉണ്ടാക്കിയിട്ടുള്ള തോണിയിൽ ഇങ്ങനെ തുഴഞ്ഞുകൊണ്ടിരിക്കണത്. മഴ, തോണി, വല്ലാത്തൊരു ഫീൽ തന്നെയല്ലേ. വെള്ളം കണ്ടില്ല ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്യുമ്പോൾ
ഇതിനിപ്പുറത്തൊക്കെ മീൻകുളങ്ങളുണ്ട്, നമുക്ക് അങ്ങോട്ടൊക്കെ പോണം. എങ്ങനെയുണ്ട്? പൊളിയാ? സംഭവം അടിപൊളിയായിട്ടാ. നമ്മൾ ഇത്രയ്ക്ക് ഒന്നും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ചെറുതായിട്ട് മുമ്പ് നമ്മളൊരു വാഴത്തോണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വാഴത്തോണിനേക്കായി നല്ല സ്പീഡിൽ ഇത് പോകുന്നുണ്ട് പറഞ്ഞത്. ഇതിന് 2 കാര്യങ്ങളുണ്ട്. ഒന്ന് നമുക്കറിയാം, മുകളിൽ എന്താണ് പൊള്ളായിട്ട് കിടക്കുന്നതാണ്, മുകൾക്ക് വെള്ളം വരുന്നില്ലല്ലോ. പിന്നെ അടിയിലാണെങ്കിൽ തെർമോക്കോളാണ് ഉള്ളത്. സംഭവം എങ്ങനെയായാലും പൊള്ളിയായി. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഇതിൽ കയറി ഇരുന്നിട്ടുണ്ട്. ഇനി നമുക്ക് സെൻട്രലൊക്കെ ഒന്ന് പോയിട്ട് വരട്ടാ. ഫ്രണ്ട്സ്, നൈസ് എക്സ്പീരിയൻസ് തന്നെയാണ്. നമുക്കിതുവരെ തോണി ഇങ്ങനെ തുഴഞ്ഞു പോയിട്ടുള്ള പരിചയം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് തുഴയാനുള്ള കാര്യങ്ങളെ കുറിച്ച് വലിയൊരു ഐഡിയ ഇല്ല. പക്ഷെ എന്നാലും നമ്മളൊരു ഐഡിയ വെച്ചിട്ട് തുഴഞ്ഞു പോകുന്ന സമയത്ത് ഇപ്പോൾ ഞാനാണെങ്കിൽ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, ഏകദേശം ഒരു 80-85 കിലോ ആ റേഞ്ച് വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ വെയിറ്റൊക്കെ ഇത് ഈസി ആയിട്ട് താങ്ങി നിർത്തുന്നുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു മെത്തേഡ് കേട്ടോ. സാധാരണ സ്ക്രാപ്പ് കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള ഫ്രിഡ്ജ് ബോക്സുകളൊക്കെ പഴയത് കിട്ടും. പക്ഷെ അത്തരത്തിലുള്ള ബോക്സ് എടുത്തിട്ട് നേരിട്ട് ഇങ്ങനെ ഇറക്കി കഴിഞ്ഞാൽ ചിലപ്പം പണി കിട്ടിക്കൂടായില്ല. നമ്മളിപ്പോൾ ഉപയോഗിച്ചിട്ടുള്ള ഫ്രിഡ്ജ് ബോക്സ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗപ്പി വളർത്താൻ വേണ്ടി ഉപയോഗിച്ച് തരുന്നത്. അപ്പോൾ അതിൻ്റെ MC-യിലൊക്കെ ഇട്ട് ഒട്ടിച്ചിട്ട് ഇതിനകത്ത് വെള്ളം നിർത്തുന്ന സമയത്ത് ലീക്ക് വരാത്ത രീതിയിലുള്ള ടാങ്ക് ആയിരുന്നത്, അതിന് വേണ്ടി സെറ്റാക്കിയിരുന്നു. അപ്പോൾ അടിയിൽ കൂടി ഇതിനകത്തേക്ക് വെള്ളം കയറൂലാനുള്ള ഉറപ്പുണ്ടായതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ബോക്സ് ഉപയോഗിക്കാവുന്നത്. ഇപ്പൊ കാറ്റടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ടില്ല, ഓട്ടോമാറ്റിക്കലി ഞാൻ ബാക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട ഉണ്ടായതുകൊണ്ടാട്ടത്. കുട ഇങ്ങനെ പിടിക്കുകയാണെങ്കിൽ കണ്ടില്ല, നല്ല സ്ട്രോങ്ങിൽ പോയിക്കൊണ്ടിരിക്കും. ഇനി മഴ ഒന്ന് ഒഴിവായി കഴിഞ്ഞ ശേഷം കുട ഇല്ലാതെ ഒന്ന് ഇറങ്ങി നോക്കണം. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ തുഴയാൻ പറ്റുമെന്ന് വിചാരിക്കണേ. മഴ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ മാറിയിട്ട് ഈ തോണിയിൽ ഇങ്ങനെ കയറിയിട്ട് എന്ത് ചെയ്യാണ്, ഇങ്ങനെ ടെസ്റ്റ് റൺ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 2 പേര് ഒരുമിച്ച് കയറിയിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ബോട്ടിന്റെ റിസൾട്ട് എന്താന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. എന്നാ പോലെ എന്നാ തൊയണ്ടേ, ആണ്ട് പോയിട്ട് എങ്ങനെ ഇങ്ങോട്ട് വരിക? എന്നാ പിടിച്ചോ, അത് കൈ കൊണ്ട് ഇങ്ങോട്ട് തുഴഞ്ഞോ. എന്നാ വടിയരാ. അത് വെള്ളത്തില് കൊള്ളാല സംഭവം. എന്നാ താവൂലല്ല, ഒന്ന് മതി. ആട് കളിച്ച കൂട്ടാ സംഭവം പൊളിട്ടാ. വെയിറ്റ് കുഴപ്പമില്ലല്ലോ. ഞാനൊരാളും കൂടി ഇരുന്ന എന്തായിരിക്കും സ്ഥിതി? ഫ്രണ്ട്സ്, അപ്പോൾ 2 പേര് ഒരുമിച്ചിരുന്ന് തുഴഞ്ഞിട്ട് കുഴപ്പമില്ല കേട്ടോ. ഞങ്ങൾ 2 പേര് ഇതിനകത്ത് കയറിയിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഞങ്ങൾ 2 പേരും കൂടി വെയിറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 140 കിലോന്റെ മുകളിൽ വെയിറ്റ് ഉണ്ടായിരിക്കും. 3 ഫ്രിഡ്ജ് ബോക്സ് വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ട് നമ്മുടെ തോണി ഇത് നമ്മൾ തൊയ്യാണ്. അപ്പോൾ 140-145 കിലോ വെയിറ്റോളം ഇപ്പം നമ്മുടെ ഈ ഒരു തോണി കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ചെറിയ രീതിയിൽ അവിടെ ഒരു പൊന്തലുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഞാൻ ഇരിക്കുന്ന ഭാഗം ചെറിയ വെയിറ്റ് കൂടുതലുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 1-2 ഫ്രിഡ്ജ് ബോക്സ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്നും കൂടി സപ്പോർട്ട് കൂട്ടാവുന്നതുമാണ്. മഴ ഒന്ന് മാറിയതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് സുഖമായിട്ട് നമ്മുടെ തോണിയൊക്കെ ഇങ്ങനെ തുഴഞ്ഞു പോകാൻ പറ്റുന്നുണ്ട്. നല്ലൊരു നൈസ് എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. അതിന് മുമ്പൊന്നും നമുക്ക് ഇതേവരെ ഇങ്ങനെ തോണി തുഴഞ്ഞു പോകാനുള്ള അവസരവും കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. ഇടയ്ക്ക് ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ പെഡസ്റ്റൽ ബോട്ടൊക്കെ യൂസ് ചെയ്യാറുണ്ട് എന്നെങ്കിലും ഇങ്ങനെയൊന്നും ഉപയോഗിക്കാറില്ല. പിന്നെ നമ്മൾ ഈ ചെറുപ്പത്തിലൊക്കെ വാഴത്തോണിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ വാഴത്തോണിനൊക്കെ ഒന്നും കൂടി നല്ല എഫക്റ്റ് ആയിട്ടത്. കാരണം ഇത് അധികം കനമില്ല. ഇത് നമുക്കറിയാം തെർമോക്കോളാണ്, വെള്ളത്തിൽ പൊന്തിക്കെടുക്കുന്ന സംഭവമാണ്. അപ്പോൾ നമ്മൾ ഇത്രയും വെയിറ്റ് ഇതിനകത്ത് ചെന്ന് കഴിഞ്ഞിട്ടും വലിയൊരു കുഴപ്പമില്ലാത്ത നമുക്ക് ഈസി ആയിട്ട് ഇതാക്കാൻ പറ്റുന്നുണ്ട്. ബാക്കിൽ വല കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇതിവിടെ മീൻകുട്ടികളാക്കാനും വേണ്ടി ചെയ്തിട്ടുള്ളതാണ് അങ്ങനെ വല കെട്ടി കൊടുത്തത്. അപ്പം ഇതിലൊക്കെ ഏകദേശം ഒരാൾക്ക് മുകളിൽ വെള്ളം കിട്ടും ഇതിലൊക്കെ.
നമുക്ക് ഇനി ഒരുപാട് മോഡിഫിക്കേഷൻസ് ഈ ഒരു തോണിയിൽ വരുത്താനുണ്ട്. അതിന്റെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കണ്ടേ. നമ്മുടെ ഈ ഒരു തോണിയെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക.